ചാനൽ പോസിറ്റീവ് വൈബ്സ്. ഇന്ന് ഞാൻ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങായ ജാർ കേക്കാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഒരു കെ ജിയുടെ കേക്ക് വെച്ച് നാല് ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള ജാർ കേക്കാണ് ഇവിടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ നോക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പഞ്ചാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് മൂന്ന് ഡിഫറെൻറ്റ് ഫ്ലേവറുള്ള സ്പഞ്ച് നമ്മൾ ഉണ്ടാക്കണം. അതിനിപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ള ഉപ്പ് എന്നിവ ചേർത്തിട്ടൊന്ന് മൂന്ന് പ്രാവശ്യം നന്നായി ഒന്ന് അരിച്ചെടുക്കുക. ഇനിയിപ്പോൾ നല്ല ക്ലീൻ ഡ്രൈ ആയ ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ട എല്ലാം റൂം ടെമ്പറേച്ചറിൽ തന്നെ ആയിരിക്കണം. നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ട നന്നായി തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ട നല്ല ഫ്ലഫി ആയിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തു കൊണ്ടുവരാം. പൊടിച്ച പഞ്ചസാര ഇപ്പം ഏകദേശം ഒരു കപ്പ് നമുക്ക് കിട്ടും. ഇത് കുറച്ച് കുറച്ചായി ഇട്ടിട്ട് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. പഞ്ചസാര ഒരുമിച്ച് ഇടരുത്, അല്പാൽപ്പം ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് ഓയിൽ അല്പാൽപ്പം ഒഴിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്ററിൻ്റെ സ്പീഡ് നല്ലതുപോലെ കുറച്ചിട്ട് വേണം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓയിലും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. മൈദ അരിച്ച് വെച്ചത് കുറച്ച് കുറച്ചായി ചേർത്ത് സ്പാറ്റില യൂസ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ബാറ്റർ ഞാൻ റെഡിയാക്കി എടുത്തത് ഒരു മൂന്ന് ഗ്ലാസ്സിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. ഈക്വൽ ക്വാണ്ടിറ്റിയിൽ ബാറ്റർ കിട്ടുവാനായിട്ടാണ് അത്. ഇനി ഒരു ഗ്ലാസ്സത്തെ കുറച്ചുകൂടി വലിയൊരു കപ്പിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് പാലും വിനീഗറും ആഡ് ചെയ്യാനുള്ളതാണ്. ഇനി ഈ കപ്പിലെ ബാറ്ററിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വാം മിൽക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ വിനീഗർ കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഈ ബാറ്റർ നമുക്ക് ഒരു 8 ഇഞ്ചിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 8 ഇഞ്ചിൻ്റെ ട്രേ ബട്ടർ പേപ്പർ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ കപ്പിലുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തിലേക്കും ഒന്ന് ഈക്വലായി സ്പ്രെഡ് ചെയ്ത് ഒന്ന് ടാപ്പ് ചെയ്ത് ഒരു 5 to 10 minutes ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇനി ഇവിടെ രണ്ടാമത്തെ ഗ്ലാസ്സിലത്തെ ഞാൻ വീണ്ടും കപ്പിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ തന്നെ വാം മിൽക്ക് ആഡ് ചെയ്യുകയാണ്. ചെറിയ ചൂടുള്ള പാല് മതി, അത് ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 2 or 3 തുള്ളി റെഡ് കളർ കൂടി ആഡ് ചെയ്തെടുക്കുകയാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/2 teaspoon വിനീഗർ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഈ ബാറ്റർ ഞാൻ വീണ്ടും ഒരു മറ്റൊരു ട്രേയിലേക്ക് 8 ഇഞ്ചിൻ്റെ തന്നെ വേറൊരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതും ഒരു 10 to 15 minutes ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ ഏകദേശം 1 tablespoonഓളം ഡാർക്ക് കോമ്പൗണ്ട് ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ല തിളച്ച പാല് 2 or 3 tablespoon കൂടി ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇനി ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കിയെടുക്കാനുള്ളത്. ഇനി നമ്മുടെ മൂന്നാമത്തെ ഗ്ലാസ്സിലത്തെ ബാറ്റർ ഈ കപ്പിലേക്ക് ഒഴിച്ച് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ചോക്ലേറ്റ് സോസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു 1/2 teaspoon വിനീഗർ തന്നെ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കേക്കിൻ്റെ ബാറ്ററും റെഡിയാണ്. മറ്റൊരു ട്രേയിലേക്ക് ചോക്ലേറ്റ് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് 10 minutes ബേക്ക് ചെയ്തെടുക്കാം.
ഇനി നമ്മുടെ മൂന്ന് കേക്കും ബേക്ക് ആവുന്ന സമയം കൊണ്ട് നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് അടിച്ചെടുക്കാം. ഒരു അര കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ച് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വിപ്പിംഗ് ക്രീം ഇവിടെ നന്നായി സ്റ്റിഫായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ പുറത്തേക്ക് എടുത്താൽ മതി. മറ്റൊരു പാത്രത്തിലേക്ക് അല്പം ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാനുള്ള ചോക്ലേറ്റ് വിപ്പിംഗ് ക്രീമാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് തന്നെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മൂന്ന് കേക്കും ഇവിടെ ബേക്കായി റെഡിയായി വന്നിട്ടുണ്ട്. 10 മിനിറ്റ്സ് എടുത്തപ്പോൾ തന്നെ മൂന്ന് കേക്കും ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഈ മൂന്ന് കേക്കും നമ്മൾ ഒറ്റ ഡൗലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ജസ്റ്റ് കളർ മിക്സ് ചെയ്ത് റെഡ് വെൽവെറ്റും ചോക്ലേറ്റ് മിക്സ് ചെയ്ത് ചോക്ലേറ്റ് കേക്കും സാധാരണ സ്പഞ്ചും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇത് ആദ്യത്തെ സ്പഞ്ച് ഞാനിവിടെ ഡീമോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് മൂന്ന് ജാറുകളാണ് ആവശ്യമുള്ളത്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ജാറുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ ജാറുകളല്ല. നമ്മുടെ കയ്യിലുള്ള ഏത് കുപ്പി വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ജാർ കേക്കിൻ്റെ മൂടി തുറന്ന് ഈ മൂടിയുടെ അതേ റൗണ്ട് ഷേപ്പിൽ നമുക്ക് കേക്കുകൾ ഓരോന്നും കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ റൗണ്ട് ഷേപ്പ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് പീസസ് ആയിട്ടും ഇതിനുള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ മൂടി നമ്മുടെ സ്പഞ്ച് കേക്കിൻ്റെ മുകളിലേക്ക് വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. മാക്സിമം റൗണ്ട്സ് കിട്ടുന്ന രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു റൗണ്ട് ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എത്ര റൗണ്ടുകൾ കിട്ടുന്നോ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ബാക്കി വരുന്ന പീസസും നമുക്ക് കളയേണ്ടതില്ല. അത് നമുക്ക് ജാറിലേക്ക് തന്നെ ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. ദ റെഡ് വെൽവെറ്റ് കേക്കും ഞാനിവിടെ ഡീമോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതും നമുക്കിതുപോലെ തന്നെ റൗണ്ടുകൾ കട്ട് ചെയ്തെടുക്കാം. അടുത്ത മൂന്നാമത്തെ കേക്ക് ചോക്ലേറ്റ് കേക്കും റെഡി ആയിട്ടുണ്ട്. അതും നമുക്കിതുപോലെ തന്നെ റൗണ്ട്സ് ആയി കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്കിവിടെ കുറേ റൗണ്ട്സ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ സാധാരണ സ്പഞ്ചിൻ്റെ റൗണ്ടുകൾ, അതുപോലെ തന്നെ ചോക്ലേറ്റ് കേക്കിൻ്റെയും പിന്നെ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന പീസുകളും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആ പീസുകളും നമുക്ക് ഈ ജാറിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യാം. ഇനി മറ്റൊരു ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് പൈപ്പിംഗ് ബാഗിൽ നോസിൽ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ അടിച്ചു വച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണം. 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര 1/4 കപ്പ് വെള്ളത്തിൽ ബോയിൽ ചെയ്തെടുത്താൽ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഇതാ നമ്മുടെ ഗ്ലാസ് ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്കിൻ്റെ റൗണ്ട്സ് ഇൻസേർട്ട് ചെയ്യുക. ആദ്യം ഞാനിവിടെ ചോക്ലേറ്റ് കേക്കിൻ്റെ റൗണ്ടാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം അതൊക്കെ അതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കതിന് മുകളിലേക്ക് ഷുഗർ സിറപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ വിപ്പിംഗ് ക്രീം പൈപ്പിംഗ് ബാഗിൽ എടുത്തത് നമ്മളിതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരു ലെയർ വിപ്പിംഗ് ക്രീം ഞാൻ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഞാൻ സ്പഞ്ച് കേക്കാണ് ഇനി വെച്ച് കൊടുക്കുന്നത്. സ്പഞ്ച് കേക്കിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മുടെ ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് വീണ്ടും വിപ്പിംഗ് ക്രീം തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ റെഡ് വെൽവെറ്റ് സ്പഞ്ച് കേക്കാണ് വെച്ചിരിക്കുന്നത്. അതിന് മുകളിലേക്കും ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമ്മുടെ റെഡ്ബി കേക്ക് റെഡ്ബി ജാർ കേക്കോട് റെഡി ആയിട്ടുണ്ട്. റെഡ്ബി കേക്ക് ഇവിടെ റെഡിയാണ്. ചോക്ലേറ്റ്, വാനില, റെഡ് വെൽവെറ്റ് ഇങ്ങനെ മൂന്ന് ലെയേഴ്സാണ് നമ്മൾ റെഡ്ബി കേക്കിന് ചെയ്യാറുള്ളത്. അപ്പം അതിവിടെ റെഡിയാണ്. ഇനി നമുക്ക് എക്സ്ട്രാ സ്പേസ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ചോക്ലേറ്റ് കേക്കും കൂടി ഞാനിവിടെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജാറ് വലിപ്പം കൂടുതലാണെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ഏതെങ്കിലും ഒരു ലെയറും കൂടി വെച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ല ഭംഗിയുള്ള റെഡ്ബി കേക്ക് ഇവിടെ റെഡിയാണ്. ഇനി മറ്റു കേക്കുകളും ഇതുപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. മറ്റൊരു ജാർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അല്പം പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പാണ് എടുത്തിരിക്കുന്നത്. പാഷൻ ഫ്രൂട്ട് ജാർ കേക്കാണ് ഞാനിവിടെ നെക്സ്റ്റ് ചെയ്യുന്നത്. ഈ ജാറിലേക്ക് നമ്മുടെ സാധാരണ സ്പഞ്ചിൻ്റെ റൗണ്ടാണ് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. ഇതിന് മുകളിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. ഈ പാഷൻ ഫ്രൂട്ട് പൾപ്പ് ഉണ്ടാക്കുന്നതിനുള്ള റെസിപ്പി ഞാൻ പാഷൻ ഫ്രൂട്ട് കേക്കിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ കേക്കിൻ്റെ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കുക. ഇനി വീണ്ടും നമുക്ക് അതിന് മുകളിലേക്ക് സ്പഞ്ച് വെച്ച് കൊടുക്കാം. വീണ്ടും സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. അതിന് നമുക്ക് പാഷൻ ഫ്രൂട്ട് ജാർ കേക്കും കൂടി റെഡിയാക്കി എടുക്കാം. ഇനി നെക്സ്റ്റ് ഒരു ജാർ കൂടി ഞാൻ എടുക്കുകയാണ്. അതിലേക്ക് ചോക്ലേറ്റ് കേക്കിൻ്റെ റൗണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ചോക്ലേറ്റ് ജാർ കേക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് വിപ്പിംഗ് ക്രീം ഇതിന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും കേക്കിൻ്റെ ലെയർ വെച്ച് സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് ചോക്ലേറ്റ് ജാർ കേക്ക് കൂടി റെഡിയാക്കി എടുക്കാം. മൂന്ന് ജാർ കേക്കുകൾ കഴിഞ്ഞു. ഇനി ഞാനൊരു ഗ്ലാസ്സിലാണ് സെറ്റ് ചെയ്യുന്നത്. റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ബേസ് ഞാനിവിടെ റൗണ്ട് കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുകയാണ്. അതിന് മുകളിലേക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്തെടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മുടെ റെഡ് വെൽവെറ്റിൻ്റെ റൗണ്ട് വെച്ച് കൊടുക്കുക. വീണ്ടും സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്ത് നമുക്ക് റെഡ് വെൽവെറ്റ് ജാർ കേക്കും കൂടി റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ നാല് ജാർ കേക്കുകളും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. നമ്മളിവിടെ ഒറ്റ സ്പഞ്ചിൻ്റെ ബാറ്റർ യൂസ് ചെയ്താണ് നാല് ജാർ കേക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ നാല് ജാർ കേക്കും ഇവിടെ റെഡിയാണ്.
നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. ഓരോന്നിനും ഓരോ ഫ്ലേവറാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്.